പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് രാത്രിയിലാണ്. ലൈറ്റ് കുറവൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഡോർ അലാറാണ് കേട്ടോ. അത് സെക്യൂരിറ്റി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു അലാറാണ്. അത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് രണ്ടെണ്ണം വാങ്ങിച്ചത് എങ്ങനെയാണ് വർക്കിംഗ് നോക്കിയിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചീപ്പായിട്ടുള്ള ഒന്നാണ് നോക്കാമെന്ന് കരുതിയിട്ട് നോക്കിയതാണ്, വാങ്ങിച്ചതാണ്. ഇത് നമുക്കിങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാൻ അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. വെറും 300 രൂപേൻ്റെ ഒരു ഷോർട്ടായിട്ട് 299 അങ്ങനത്തെ റേറ്റാണ് ഇതിന് വരുന്നത്. അത് ചീപ്പായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടി വീട്ടിൽ ഫിറ്റിയാവുന്നൊരു ഉപകരണം തന്നെയാണിത്. ഞാനിതൊരു ഡോറിൽ ജസ്റ്റ് ഒന്ന് മൂൾ ഭാഗത്തല്ല, നമ്മളിതൊരു പഴയൊരു ആൻറ്റിക് ഡോറാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ സ്വിച്ച് കാണുന്നുണ്ട്, സ്വിച്ച് ഓൺ ഓഫ് സ്വിച്ച്. ഇത് നമ്മൾ ഓൺ ചെയ്തിട്ട് കഴിയുമ്പോഴാണ് ഇത് വർക്ക് ചെയ്യുക. ഇതിൽ ജസ്റ്റ് ഇതിൻ്റെ ബാക്ക് വശം ഒരു ഡബിൾ ടാപ്പ് ഉണ്ട്. പറിക്കാം. ഞാനിവിടെ ഇതിങ്ങനെ ഒട്ടിച്ചു. നോക്ക്, ഓണാക്കിയിട്ടോ അല്ലേ? ഇതിവിടെ നമ്മൾ പൊസിഷൻ മാറുമ്പോഴാണെന്ന് സൗണ്ട്. അത് ഓണാക്കിയിട്ട് ഓഫ് ചെയ്ത് ഞാനിതിവിടെ ഒട്ടിച്ചു കേട്ടോ. കറക്റ്റ് പൊസിഷൻ നോക്കി ഒട്ടിച്ചു കൊടുക്കുക. ഓൺ ചെയ്തിട്ടിട്ട് ഇതിപ്പോൾ ഓണിലാണുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഇനി ഈ ഒരു പൊസിഷനിൽ നമ്മൾ ഓൺ ചെയ്തിട്ട് ഈ ഒരു പൊസിഷനിൽ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ സൗണ്ട് തുടങ്ങും. ശ്രദ്ധിക്കേ, ക്ലോസായി. അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ അത്യാവശ്യം ചീപ്പായി ഉപയോഗിക്കാൻ പറ്റിയ സെക്യൂരിറ്റി അലാറം തന്നെയാണിത്. അപ്പം ആമസോണിലാണ് വാങ്ങിച്ചിട്ടുള്ളത്. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.